6, 7, 8, 9 സെക്കൻഡിൽ ഒരു കെട്ടിടം താഴേക്ക് പതിക്കാനുള്ള ഒരു നടപടിക്രമം മാത്രമാണ്. അതുമാത്രമാണ് ഈ മണിക്കൂറിൽ നിശേഷിക്കുന്നത്. അവിടെ ഈ 4 കെട്ടിടങ്ങൾ പൊളിച്ചു കളയാനുള്ള പ്രധാനപ്പെട്ട സുപ്രീം കോടതി ഉത്തരവിൻ്റെ മൂന്നാമത്തെ ഘട്ടം പൂർത്തിയാവുകയാണ്. ഒരു കെട്ടിടം കൂടി മണ്ണിലേക്ക് മടങ്ങുകയാണ്. ഒരു കെട്ടിടം കൂടി പൊളിച്ച് നിരത്തി നിയമലംഘകർക്ക് കർശനമായി താക്കീത് കൊടുക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ജെയിൻ കോറൽ കോവ് എന്ന ജയിൽ കൺസ്ട്രക്ഷൻസ് നിർമ്മിച്ച കെട്ടിടം 10-11 വർഷം മാത്രം ആയുസ്സുള്ളൊരു കെട്ടിടം, അതുവരെ മാത്രം ജീവിച്ച ഒരു കെട്ടിടം മണ്ണിലേക്ക് മടിയുന്നു. സൈറൻ. കുലുങ്ങിയ ജെയിൻ മണ്ണിലേക്ക് മടങ്ങുന്ന ആകാശ കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ നിയന്ത്രിത മേഖലയ്ക്ക് പുറത്ത് നിന്ന് മനോരമ ന്യൂസിന്റെ ഡ്രോൺ പറത്തുന്ന ലൈവ് വിഷ്വൽസ് ആണ് പ്രേക്ഷകർ കാണുന്നത്. അത് ഈ കെട്ടിടത്തെ മണ്ണിലേക്ക് മടക്കി എല്ലാ കാഴ്ചകളിൽ നിന്നും, എല്ലാ കോണുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണൂ. ഒരർത്ഥത്തിൽ ഒരു വെള്ളച്ചാട്ടം പോലെ തന്നെ ഒരു മേഖലയിൽ നിന്ന് പടിപടിയായി താഴേക്ക് പതിച്ച് അത് കേവലം പൊടിപടലങ്ങളുടെ കൂമ്പാരമായ ഒരു കെട്ടിടം, ഒരു നിയമലംഘനത്തിൽ കെട്ടിപ്പടുത്ത ഒരു കെട്ടിടം തകരുന്ന കാഴ്ച. ഈ കാഴ്ചയിൽ കൃത്യമായി തന്നെ അതൊരു വെള്ളച്ചാട്ടം പോലെ പ്രതീതി തോന്നിപ്പിക്കുന്നു. വലിയ തോതിൽ അതിരപ്പള്ളിയിലൊക്കെ വലിയ തോതിൽ വെള്ളം താഴേക്ക് പ്രവഹിച്ചു വരുമ്പോഴുള്ള പോലുള്ള ഒരു തോന്നൽ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്നു. ഇത് മറ്റൊരു വ്യൂ, കുറെ കൂടെ ക്ലോസ് റേഞ്ചിൽ നിന്നെടുത്ത ഒരു വ്യൂ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ആ ആകാശ ദൃശ്യത്തിലേക്ക് ഒരിക്കൽ കൂടി മനോരമ ന്യൂസിന്റെ ഡ്രോണിൽ പതിഞ്ഞ ആകാശ ദൃശ്യത്തിലേക്ക് നോക്കൂ. ആ കായലിലേക്ക് കുറെ പൊടിപടലങ്ങളുടെ കൂമ്പാരം സമ്മാനിച്ചുകൊണ്ട് കെട്ടിടം മണ്ണിലേക്ക് മടങ്ങി, അതിന്റെ അടിത്തറയിലേക്ക് മടങ്ങി. ഇനി അത് കേവലം കോൺക്രീറ്റ് പാളികളുടെ കമ്പികളുടെ ഒരു കൂമ്പാരം മാത്രമായി നിൽക്കും. അങ്ങനെ പല കോണിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണൂ. ഈ ദൃശ്യങ്ങളാണ് ഇന്നലെ കണ്ടതുപോലെ, ഈ ദൃശ്യങ്ങളാണ് ഇന്നും ബാക്കി നിൽക്കുക നമ്മുടെ എല്ലാം കാഴ്ചയിൽ. കാരണം ഇതൊരു ശിക്ഷ നടപ്പാക്കലാണ്, ഒരു വിജയത്തിന്റെ ദിവസമല്ല, ഇതൊരു ആഹ്ലാദത്തിന്റെ നിമിഷമല്ല. പക്ഷേ അതിനൊക്കെ അപ്പുറത്തുള്ള ഈ ദൃശ്യങ്ങൾ കാഴ്ചയാണ്. ഇതിലാണ് കൃത്യമായി ഒരു വെള്ളച്ചാട്ടം പോലെ തോന്നിപ്പിക്കുന്ന, വലിയ തോതിൽ വെള്ളം പ്രവഹിക്കുന്ന പോലെ, ഒരർത്ഥത്തിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലും മറ്റും സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മലയടിവാരത്തിലേക്ക് വെള്ളപ്പാച്ചിൽ വരുന്ന പോലുള്ള ഒരു തോന്നലുണ്ടാക്കുന്ന കാഴ്ചയാണത്. ഇത് മറ്റൊരു ക്ലോസ് റേഞ്ചിൽ ആ കെട്ടിടത്തിന്റെ വലിപ്പം പ്രകടമാക്കുന്ന കാഴ്ച. അവിടെയും ഇത്
ഘട്ടം ഘട്ടമായി ഒരറ്റത്തുനിന്ന് പൊളിഞ്ഞ് താഴേക്ക് വീഴുകയാണ്, ഒരറ്റത്തുനിന്ന് തകർന്ന് താഴേക്ക് വീഴുകയാണ്. പിന്നീട് അത് കേവലം പൊടിക്കൂമ്പാരത്തിന് മേലെ പൊടിക്കൂമ്പാരം വീണ് അതിങ്ങനെ പരന്ന് കിടക്കുന്ന പോലെ ഒരു വെള്ളയല്ലാത്ത നിറത്തിൽ പുകമഞ്ഞ് ഇങ്ങനെ വ്യാപിക്കുന്ന പോലെ ഉള്ളൊരു കാഴ്ചയാണ്. ഹെലിക്യാമിൻ്റെ കാഴ്ച വീണ്ടും ഒരിക്കൽ കൂടി, ഹെലിക്യാമിൻ്റെ കാഴ്ചയിലേക്ക് വീണ്ടും നമുക്ക് ഒരിക്കലും പോകണം. തീർച്ചയായും ആ ആകാശ ദൃശ്യം വീണ്ടും ഒരിക്കൽ കൂടി. ആകാശത്തുനിന്ന് ഒരു പക്ഷി എങ്ങനെ കാണുന്നു ഈ കെട്ടിടം മരിച്ചു വീഴുന്നത് എന്ന് കാണുക. ഈ രൂപത്തിൽ അത് മണ്ണിലേക്ക് മടങ്ങുന്നു, അത് കായലിലേക്ക് അതിൻ്റെ പൊടിപടലങ്ങളെ തള്ളിവിട്ടുകൊണ്ട് മണ്ണിലേക്ക് മടങ്ങുന്നു, അത് വിധിക്ക് കീഴടങ്ങുന്നു. അവിടെ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ ഒരു വിധി നടപ്പാക്കപ്പെടുന്നു. അതിൻ്റെ 3ാം ഘട്ടം പൂർത്തിയാവുന്നു. ജെയിൻ കോറൽ കോവ് എന്ന ജെയിൻ കൺസ്ട്രക്ഷൻസ് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം മണ്ണിലേക്ക് മടങ്ങുന്നു. തീർച്ചയായും അവിടെ നോക്കൂ, ഈ ദൃശ്യത്തിൽ പോലും അതെ, നേരത്തെ ഈ വിൻഡോയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഒരു കെട്ടിടം, അതിനപ്പുറത്തൊന്നും കാണാനില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അതിനപ്പുറത്തെ ആകാശം കാണാം, അതിന് പിന്നിലുള്ള പച്ചപ്പ് കാണാം. ആ അർത്ഥത്തിലേക്ക് ഈ കെട്ടിടം ഒന്നുമല്ലാതെ മണ്ണടിഞ്ഞു കഴിഞ്ഞു. ദിവസങ്ങൾക്കകം ഈ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് നീക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പിന്നെ പറയാം അവിടെ ഒരു കെട്ടിടമുണ്ടായിരുന്നു, അത് നിയമലംഘനത്തിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയ കെട്ടിടമാണ്. അങ്ങനെ ഒരു ചരിത്രം മാത്രമാണ് ആ പ്രദേശത്തിന് ഇനി ബാക്കിയാവുക. ഈ കെട്ടിടം ഇനി ഇല്ല. നമ്മളൊരു 4 മിനിറ്റ് മുമ്പ് വരെ കണ്ട ആ കെട്ടിടം ഇനിയില്ല. ഇത് നോക്കൂ, സമാനമായ, അതായത് അതിൻ്റെ വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. തകർന്നു കിടക്കുന്ന പൊടിക്കൂമ്പാരത്തിൻ്റെ ആദ്യ കാഴ്ചകളിലേക്കാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇതാ ഇവിടെ 2 വ്യൂവിലും കാണാം കായലിൻ്റെ കരകളിൽ നിന്ന് എടുക്കുന്ന പ്രധാനപ്പെട്ട ദൃശ്യങ്ങളിൽ ആ അടിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങളുടെ കൂമ്പാരം കാണാം. അതിൽ കോൺക്രീറ്റ് പാളികളുണ്ട്, അതിൽ കമ്പി അടക്കമുള്ള മറ്റ് ഇനിയും ഉപയോഗിക്കാവുന്ന പുനരുപയോഗ സാധ്യതയുള്ള നിർമ്മാണ വസ്തുക്കളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു കൂമ്പാരമായി മാത്രം ഈ പ്രദേശം മാറിയിട്ടുണ്ട്. ഇനി തീർച്ചയായും ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് ദേശീയപാതയൊന്നും ബാധിച്ചിട്ടില്ല. വീണ്ടും ഒരിക്കൽ കൂടി ഒരു വിൻഡോയിൽ നമുക്ക് ആകാശ ദൃശ്യം കാണാം. സമാനമായി മണ്ണടിഞ്ഞ് കിടക്കുന്ന അവശിഷ്ടങ്ങളുടെ കാഴ്ചയും കാണാം. ഇതാണ് ഈ മിനിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച. ഒരു ശിക്ഷാവിധി കൂടി നടപ്പാവുന്നു, ഒരാളുടെ കൂടി ജീവൻ എടുക്കുന്നു, ഒരു കെട്ടിടത്തിൻ്റെ കൂടി ജീവൻ എടുക്കുന്നു. ഈ ശിക്ഷ, ഈ വിധി അവിടെ വലിയ തോതിലുള്ള പുകപടലത്തിൻ്റെ ഒരു കൂമ്പാരമായി, ഒരു മണ്ഡലമായി ഇവിടെ ഇത് മാറുന്നു. തീർച്ചയായും അതിന് റിവേഴ്സ്